വൈകുന്നേരം ഒരു ചായ കുടിക്കാൻ വിചാരിച്ചിട്ട് ചേട്ടനും ചേട്ടത്തി ഒരുമിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മസാല ദോശ തിന്നാനൊരാഗ്രഹം. അപ്പോൾ മസാല ദോശ തിന്നണമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു അടിപൊളി ഒരു സ്ഥലമുണ്ട്. അങ്ങനെ മസാല ദോശയും സ്വപ്നം കണ്ട് അവരുടെ പിന്നാലെ നടന്ന് ഞാൻ എത്തിയത് ഹൂറ അൽജസീറ എക്സ്പ്രസിൻ്റെ അപ്പുറത്തുള്ള റമഡി ഹോട്ടൽ എന്നുള്ള വെജിറ്റേറിയൻ ഹോട്ടലിലാണ്. വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോൾ കുടുംബങ്ങൾക്കൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ പോലെ അത്യാവശ്യം നല്ല ഇൻറ്റീരിയറും നല്ലൊരു ആംബിയൻസും ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ചേച്ചി ഓർഡർ ചെയ്ത ജീര റൈസും ഏട്ടൻ ഓർഡർ ചെയ്ത ഗീ റൈസും വന്നു. അതിന് തൊട്ടു പിന്നാലെയായിട്ട് ഞാൻ ഓർഡർ ചെയ്ത മസാല ദോശയും എത്തി. നല്ല മുരിഞ്ഞ ദോശ മസാലയും കൂട്ടി ആദ്യം സാമ്പാറിൽ മുക്കി, പിന്നെ കാര ചട്നി മുക്കി, അവസാനം തേങ്ങാ ചട്ടിയിൽ ഞാനൊരു കുത്തി. എനിക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ മസാല ദോശയുടെ ടേസ്റ്റ് കിട്ടി. എല്ലാവരും നല്ല ആസ്വദിച്ച് തന്നെ ഭക്ഷണം കഴിച്ചു. അവസാനം ബില്ല് ചോദിച്ചപ്പോൾ 3 പേർക്കും കൂടി 1.5 ദിനാറിനടുത്തായിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ